മറ്റേ അലവര നോർമൽ അലവര ജെല്ലും മറ്റേ കടുക്ക പ്ലസ് അലവര ജെല്ലും വാങ്ങിയിട്ടുണ്ട്. അത് മാഷാ അല്ലാ നല്ല റിസൾട്ട് കേട്ടോ. എനിക്ക് സത്യത്തിന് വിശ്വാസം ഉണ്ടായിട്ട്, കാരണം ഞാൻ അത്ര ഐറ്റംസ് ഒന്നും യൂസ് ആക്കിയിട്ട എൻ്റെ മുഖത്തിലുള്ള പിമ്പിൾസ് ഓപ്പൺ പോർസ് എല്ലാം പോവാൻ. പിമ്പിൾ എൻ്റെ അധികം ഇല്ല, ഇങ്ങനെ അത് കലൊന്നും നിൽക്കാറുമില്ല. ഓപ്പൺ പോർസും ഒരു മുഖം ഞാൻ വൈറ്റുള്ള ആളാണ്, പക്ഷേ മുഖമെല്ലാം ഒരു എണ്ണ ഓയിലി ആയിട്ട് ഒരു മുഖം ബ്ലാക്ക് പോലെ ഉണ്ടാവും. ഈ കടുക്ക പ്ലസ് അലോവേര ജെല്ല് യൂസ് ചെയ്ത് ആയുർവേദ ആയതുകൊണ്ട് ഞാൻ എടുത്തതാണ്, നല്ല റിവ്യൂ എല്ലാം ഉണ്ടായതുകൊണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് മാഷാ അല്ലാ നല്ല റിസൾട്ട് തന്നെ വന്നിട്ടുണ്ട്. മുഖം കറുപ്പെല്ലാം മാറി ഒരു തിളങ്ങുന്ന പോലെ ഉണ്ട്. ഇനിയിപ്പോൾ ഓപ്പൺ പോർസ് ഒന്ന് പോയി കിട്ടിയെങ്കിൽ ക്ലിയറായി. കുറച്ച് കഴിയുമ്പോൾ ഇൻഷാ അല്ലാ ഇനിയിപ്പോൾ ഞാൻ അതെല്ലാം വാങ്ങും. അതിന് ശേഷം 3 മാസമെല്ലാം യൂസ് ആക്കിയതിന് ശേഷം ഓപ്പൺ പോർസ് എല്ലാം പോയി ക്ലിയർ ആവും. മാഷാ അല്ലാ നല്ല റിസൾട്ട് ഉണ്ട് കേട്ടോ.